രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ. ഗുരുവേഗചന്ദ്രായ രാധികായ ഹരേ കൃഷ്ണായ കൃഷ്ണായ ദത്തായ നമഃ. श्रील प्रभुपाद की जय, महाराज की जय, निताय गौर प्रेमानंदे हरि बोल. हरे कृष्ण. श्रीमद् भागवतम प्रथम स्कंदम अध्याയം 17 ശ്ലോകം 38. ചെറിയ നെറ്റ്വർക്കിന്റെ പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഞാൻ വീഡിയോ അങ്ങനെ ഓണാക്കുന്നില്ല. നമുക്ക് 38ാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച അഭ്യർത്ഥിതസ്തദാ തസ്മൈ സ്ഥാനാനി കലയേ ദദോ ദ്യൂതം പാനം സ്ത്രിയാസൂനാ യത്രാ ധർമ്മശ്ച ദുർവിധഃ. സൂത ഉവാച അഭ്യർത്ഥിതസ്തദാ തസ്മൈ സ്ഥാനാനി കലയേ തദോ ദ്യൂതം പാനം സ്ത്രിയാസൂനാ യത്രാ ധർമ്മശ്ച ദുർവിധഃ. സൂത ഉവാച അഭ്യർത്ഥിതസ്തദാ തസ്മൈ സ്ഥാനാനി കലയേ തദോ ദ്യൂതം പാനം സ്ത്രിയാസൂനാ യത്രാ ധർമ്മശ്ച ദുർവിധഃ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്ക്രീന് കാണാവോ? ഹരേ കൃഷ്ണ. ഓക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച അഭ്യർത്ഥിതസ്തദാ തസ്മൈ സ്ഥാനാനി കലയേ ദദോ ദ്യൂതം പാനം സ്ത്രിയാസൂനാ യത്രാ ധർമ്മശ്ച ദുർവിധഃ. സൂത ഉവാച അഭ്യർത്ഥിതസ്തദാ തസ്മൈ സ്ഥാനാനി കലയേ ദദോ ദ്യൂതം പാനം സ്ത്രിയാസൂനാ യത്രാ ധർമ്മശ്ച ദുർവിധഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാജി മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച അഭ്യർത്ഥിതസ്താ തസ്മൈ സ്ഥാനാനി കലയേ ദദൗ ദ്യൂതം പാനം സ്ത്രിയാസുനാ യത്രാ ധർമ്മശ്ച ദുർവിധഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാട് മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അഭ്യർത്ഥിതസ്തദാ തസ്മൈ സ്ഥാനാനി കലയേ തതോ ദ്യൂതം പാനം സ്ത്രിയാസൂനാ യത്ര ധർമ്മ ചതുർവിധഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതീയമ്മ മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. അൺമ്യൂട്ട് ചെയ്തോളൂ മാതാജി. ഭാരതീയമ്മ മാതാജി. ഹരേ കൃഷ്ണ.
മാതാജിക്ക് നെറ്റ്വർക്ക് പ്രശ്നമുണ്ടെന്നു. ശാരദജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളും മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളും. ഹരേ കൃഷ്ണ. ഓ നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച അഭ്യർത്ഥിതസ്തഥാ തസ്മൈ സ്ഥാനാനി കലയേ ദദൗ ദ്യുതം ബാനം സ്ത്രിയസൂന യത്രാധർമ്മശ്ചതുർവിധഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഭാരതിയമ്മ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച അഭ്യർത്ഥിതസ്തദാ തസ്മൈ സ്ഥാനാനി കലയേ ദദൗ ദ്യൂതം പാനം സ്ത്രിയാ സൂന യത്ര അധർമ്മ ചതുർവിധഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശാരദ നായർ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച അഭ്യർത്ഥിതസ്തഥാ തസ്മൈ സ്ഥാനാനി കലയേ ദദൗ ദ്യൂതം ബാലം ത്രിയാസൂന യത്ര ധർമ്മ ചതുർവിധഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സിന്ധു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളും. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച അഭ്യർത്ഥിതസ്തദാ തസ്മൈ സ്നാനാനി കലയേ ദദൗ ദ്യൂതം പാനം സ്ത്രിയാ സൂന യത്ര ധർമ്മ ചതുർവിധഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളും. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച അഭ്യർത്ഥിതസ്തദാ തസ്മൈ സ്ഥാനാനി കലയേ ദദൗ ദ്യൂതം പാനം സ്ത്രിയാ സൂന യത്ര ധർമ്മശ്ചതുർവിധഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രമണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളും മാതാജി. അൺമ്യൂട്ട് ചെയ്തോളൂ. ഓക്കെ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ചൊല്ലിക്കോളും. നമോ ഭഗവതേ വാസുദേവായ. അഭ്യർത്ഥിതസ്തദാ തസ്മൈ സ്തനാനി കലയേ ദദൗ ദ്യൂതം പാനം ശ്രിയാസുന യത്ര ധർമ്മശ്ച ദുർവിധ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശോഭ പ്രദീപ് മാതാജി. ചൊല്ലിക്കോളും മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളും. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച അഭ്യർത്ഥിതസ്തദാ തസ്മൈ സ്ഥാനാനി കലയേ ദദൗ ദ്യൂതം പാനം സ്ത്രിയാ സൂന യത്ര ധർമ്മശ്ചതുർവിധഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വത്സല മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളും. ഹരേ കൃഷ്ണ. പ്രഭുജി ആ കേൾക്കാം. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളും. കേൾക്കുന്നുണ്ടോ? ആ ചൊല്ലിക്കോളും. ഹരേ കൃഷ്ണ. വാസുദേവായ. സൂത ഉവാച അഭ്യർത്ഥിതസ്തദാ തസ്മൈ സ്ഥാനാനി കലയേ ദദൗ ദ്യൂതം പാനം ശ്രിയാസൂന യത്ര ധർമ്മശ്ചതുർവിധ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി. ഹരേ കൃഷ്ണ മാതാജി. അൺമ്യൂട്ട് ഹരേ ചെയ്തോളൂ. കൃഷ്ണ പ്രഭുജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഭ്യർത്ഥിതസ്തദാ തസ്മൈ സ്ഥാനാനി കലയേ ദദൗ ദ്യൂതം പാനം സ്ത്രിയസൂന യത്ര അധർമ്മ ചതുർവിധഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അനിതകുമാരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച അഭ്യർത്ഥിതസ്തദാ തസ്മൈ സ്ഥാനാനി കലയേ ദദൗ ദ്യൂതം പാനം സ്ത്രിയാ സൂന യത്ര ധർമ്മശ്ചതുർവിധഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. സതിദേവി അമ്മ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി.
हरे कृष्ण ओम नमो भगवते वासुदेवाय सूत उवाच अप्यर्थितस्तदा तस्मै स्थानानि कलये ददौ द्यूतं पानं स्त्रिया सूना यत्र अधर्म च दुर्विधः। हरे कृष्ण प्रभुजी। हरे कृष्ण प्रतिभा माता जी हरे कृष्ण माता जी हरे कृष्ण प्रभु। हरे कृष्ण हाँ चलिए हरे कृष्ण ओम नमो भगवते वासुदेवाय उवाच तदा तस्मै स्थाने ददौ श्रिया सूना चतुर्विधा। प्रभु हरे कृष्ण शोभा माता जी हरे कृष्ण माता जी चलिए माता जी हरे कृष्ण। चलिए ओम नमो भगवते वासुदेवाय सूत उवाच अभ्यर्थितस्तदा तस्मै स्थानानि कलये ददौ द्यूतं बाणं स्त्रिया सूना यत्र धर्म चतुर्विधा। हरे कृष्ण। हरे कृष्ण माता जी रंगमणि माता जी हरे कृष्ण माता जी हरे कृष्णा प्रभु जी। चलिए ओम नमो भगवते वासुदेवाय सूत उवाच अभ्यर्थितस्तदा तस्मै स्थानानि कलये ददौ द्यूतं पानं स्त्रिया सूना यत्र धर्मश्च दुर्विधः। हरे कृष्णा। हरे कृष्ण हरे कृष्ण माता जी हरे कृष्ण माता जी चलिए माता जी हरे कृष्ण प्रभु जी। हरे कृष्ण ओम नमो भगवते वासुदेवाय सूत उवाच अभ्यर्थितस्तदा तस्मै स्थानानि कलये ददौ द्युतं पानं स्त्रियः सूना यत्र धर्मश्च दुर्विधः। हरे कृष्ण। हरे कृष्ण श्री जय माता जी हरे कृष्ण माता जी हरे कृष्णा प्रभु जी। ओम नमो चलिए भगवते वासुदेवाय सूतोवाच अभ्यर्थितस्तदा तस्मै स्थानानि कलये ददौ द्यूतं पानं स्त्रियसूना यत्र धर्मश्च दुर्विधः। हरे कृष्णा। हरे कृष्ण माता जी रामचंद्र प्रभु हरे कृष्ण प्रभु हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय सूत उवाच अभ्यर्थितस्तदा तस्मै स्थानानि कलये ददौ द्यूतं पानं स्त्रिया सूना यात्रा धर्मश्च दुर्विधः। हरे कृष्ण। हरे कृष्ण प्रभु रीना माता जी हरे कृष्ण माता जी चलिए प्रभुजी। सूत उवाच अभ्यर्थितस्तदा तस्मै स्थानानि कलये ददौ द्यूतं पानं स्त्रियः सूना यात्रा धर्मश्च दुर्विधः। हरे कृष्ण। हरे कृष्ण माता जी मिनी माता जी चलिए माता जी हरे कृष्णा प्रभु जी। हरे कृष्ण ओम नमो भगवते वासुदेवाय सूत उवाच अभ्यर्थितस्तदा तस्मै स्थानानि कलये ददौ द्यूतं पानं स्त्रियः सूना यत्र धर्मश्च दुर्विधः। हरे कृष्णा प्रभु जी। हरे कृष्ण अलसला शाह जी माता जी हरे कृष्ण माता जी अनम्यूट करो। हरे कृष्ण प्रभु जी। हरे कृष्ण ओम नमो भगवते वासुदेवाय सूत उवाच अभ्यर्थितस्तदा तस्मै स्थानानि कलये ददौ द्यूतं पानं स्त्रियः सूना यत्र धर्मश्च दुर्विधः। हरे कृष्ण प्रभु जी। हरे कृष्ण अलसला गोपाल माता जी हरे कृष्ण माता जी हरे कृष्णा प्रभु जी। हरे कृष्ण ओम नमो भगवते वासुदेवाय सूत उवाच अभ्यर्थितस्तदा तस्मै स्थानानि कलये ददौ द्यूतं पानं स्त्रिया सूना यत्र धर्मश्च दुर्विधः। हरे कृष्ण। हरे कृष्ण माता जी ഓക്കെ രാജി മാതാജി ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ പ്രഭുജി. ആദ്യം ശരിയായില്ല തോന്നിക്ക്. എന്താന്നറിയാം, അപ്പോഴേക്കും ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വന്നു, അതാണ്. ഓക്കെ ചൊല്ലിക്കോളൂ. ഹരേ ഹരേ സോദ ഉവാച അഭ്യർത്ഥിതസ്തദാ തസ്മൈ സ്ഥാനാനി കലയേ ദദൗ ദ്യൂതം പാനം സ്ത്രിയാ സൂനാ യത്ര ധർമ്മസ്തുശ്ചതുർവിധഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ
ഈ ശ്ലോകത്തിന്റെ പദാനുപദാർത്ഥം വിവർത്തനം ഭാവാർത്ഥം നോക്കാം. സൂതവാച, സൂതഗോസ്വാമി പറഞ്ഞു, അഭ്യർത്ഥിത അപ്രകാരം അഭ്യർത്ഥിച്ചുകൊണ്ട്, തഥാ ആ സമയം, തസ്മൈ അദ്ദേഹത്തിന്, സ്ഥാനാനി സ്ഥലങ്ങൾ, കലയെ കലിസത്വത്തിന്, ദദോ അനുമതി നൽകി, ദ്യൂതം ചൂതുകളി, പാനം മദ്യപാനം, സ്ത്രീയ സ്ത്രീകളുമായുള്ള അവിഹിത ബന്ധം, ശൂന മൃഗകശാപ്പ്, എത്ര എവിടെയൊക്കെ, അധർമ്മ പാപകർമ്മങ്ങൾ, ചതുർവിധ 4 വിധത്തിലുള്ള. വിവർത്തനം ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് ചെയ്യും. സൂതഗോസ്വാമി പറഞ്ഞു, കലിസത്വത്തിന്റെ അഭ്യർത്ഥന ചെവിക്കൊണ്ട പരീക്ഷിത്ത് മഹാരാജാവ് ചൂതുകളി, മദ്യപാനം, വ്യഭിചാരം, മൃഗകശാവ് എന്നിവ നടക്കുന്ന സ്ഥലങ്ങളിൽ കലിക്ക് വസിക്കുവാൻ അനുവാദം നൽകി. അപ്പോ 4 സ്ഥലങ്ങളിൽ കലിക്ക് വസിക്കാനുള്ള അനുവാദം കൊടുത്തതായിട്ട് ഇവിടെ സൂതഗോസ്വാമി പറഞ്ഞു തരും. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ജയ്. അധർമ്മത്തിന്റെ അടിസ്ഥാന തത്വങ്ങളായ അഹന്ത, വ്യഭിചാരം, ലഹരി, അസത്യഭാഷണം അഥവാ വഞ്ചകത്വം എന്നിവ, വൈരാഗ്യം, ശുദ്ധി, ദയ, സത്യസന്ധത എന്നീ 4 അനുശാസന തത്വങ്ങളെ നിർവീര്യമാക്കും. വൈരാഗ്യം ഇവിടെ ഉദ്ദേശിക്കുന്നത് തപശ്ചര്യ. രാജാവ് പ്രത്യേകമായി എടുത്തു പറഞ്ഞ സ്ഥലങ്ങളിൽ, അതായത് ചൂതുകളി നടക്കുന്നിടക്കം, വ്യഭിചാരം, മദ്യപാനം, മൃഗകശാപ്പ് എന്നിവ നടക്കുന്ന സ്ഥലങ്ങളിൽ വസിക്കുവാൻ കലിസത്വത്തിന് അനുമതി നൽകി. സൗത്രാണി യജ്ഞ എന്ന ധർമ്മശാസ്ത്രങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്ന തത്വങ്ങൾക്ക് വിരുദ്ധമായി മദ്യപാനം ചെയ്യുന്നതും വിവാഹിതര ലൈംഗിക ബന്ധം പുലർത്തുന്നതും ധർമ്മശാസ്ത്രങ്ങൾക്ക് വിപരീതമായി മൃഗവധം നടത്തുന്നതും അധർമ്മമാണെന്ന് ശ്രീ ജീവഗോസ്വാമി ഉപദേശിക്കുന്നു. ഭൗതിക ആസ്വാദനങ്ങളിൽ വ്യാപൃതരായിരിക്കുന്നവർക്കും അഥവാ പ്രവൃത്തർക്കും ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് മുക്തരായവർക്കും അല്ലെങ്കിൽ നിവൃത്തർക്കും 2 തരത്തിലുള്ള നിരോധനങ്ങൾ വേദങ്ങളിൽ അനുശാസിച്ചിരിക്കുന്നു. മോക്ഷമാർഗത്തിലേക്കുള്ള കർമ്മങ്ങളെ ക്രമവൽക്കരിക്കുകയാണ് പ്രവർത്തകർക്കുള്ള വേദാനുശാസനം. ആകയാൽ അജ്ഞതയുടെ അധമ തലത്തിലുള്ളവർക്ക് അഥവാ മദ്യപാനം, വ്യഭിചാരം, മാംസഭോജനം എന്നിവയിൽ ഏർപ്പെടുന്നവർക്ക് സൗത്രാമണി യജ്ഞാനുഷ്ഠാനത്തിലൂടെ മദ്യസേവാ, വിവാഹബന്ധത്തിലൂടെയുള്ള നിയമാനുസൃത സ്ത്രീ സംയോഗം, ബലിയായി നൽകുന്ന മൃഗങ്ങളുടെ മാംസഭോജനം എന്നിവയെല്ലാം ചിലപ്പോഴൊക്കെ അനുവദിക്കപ്പെട്ടിരിക്കുന്നു. ഇത്തരം വേദാനുശാസനങ്ങളെയൊക്കെയും ചില പ്രത്യേക ജനവിഭാഗങ്ങൾക്ക് മാത്രമുള്ളതാകുന്നു. അല്ലാതെ എല്ലാവർക്കും അത് അനുവദനീയമല്ല. എന്നാൽ അവയെല്ലാം ചില പ്രത്യേക ജനവിഭാഗങ്ങൾക്കായുള്ള വേദാനുശാസനങ്ങളാകയാൽ പ്രവൃത്തരാൽ നിർവഹിക്കപ്പെടുന്ന അത്തരം പ്രവൃത്തികളൊന്നും അധർമ്മമായി പരിഗണിക്കപ്പെടുകയില്ല. ഒരുവന്റെ ഭക്ഷണം മറ്റൊരുവന് വിഷമായി തീരാം. അതുപോലെ അജ്ഞതയുടെ അധമ തലത്തിലുള്ളവർക്ക് അനുശാസിക്കപ്പെട്ടിരിക്കുന്നത് അഥവാ നിർദ്ദേശിക്കപ്പെടുന്നത് സത്യഗുണത്തിൽ അധിഷ്ഠിതരായവർക്ക് വിഷമായി തീരാം. ആകയാൽ ഒരു പ്രത്യേക ജനവിഭാഗത്തിനായി ധർമ്മശാസ്ത്രങ്ങളിൽ അനുശാസിച്ചിരിക്കുന്നവ ഒരിക്കലും അധർമ്മമായി ഗണിക്കപ്പെടുന്നില്ലെന്ന് ശ്രീ ജീവഗോസ്വാമി ഉറപ്പായി പ്രസ്താവിക്കുന്നു. എന്നാൽ അത്തരം പ്രവൃത്തികൾ അഥവാ കർമ്മങ്ങൾ നിശ്ചയമായും അധർമ്മമാണ്. ആകയാൽ അവയെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കരുത്. ധർമ്മശാസ്ത്രങ്ങളുടെ അനുശാസനങ്ങൾ അത്തരം അധർമ്മങ്ങളെ പ്രോത്സാഹിപ്പിക്കുവാൻ ഉള്ളവയല്ല, മറിച്ച് അസ്വതന്ത്രമായ അധർമ്മങ്ങളെ ധർമ്മത്തിന്റെ പാതയിലേക്ക് അഥവാ ധർമ്മമാർഗത്തിലേക്ക് നിയന്ത്രിക്കാനായുള്ളവയാണ്. പരിശുദ്ധ മഹാരാജാവിന്റെ കാലടികളെ പിന്തുടർന്ന് വൈരാഗ്യം, പരിശുദ്ധി, ദയ, സത്യസന്ധത എന്നീ ധർമാനുശാസന തത്വങ്ങൾ രാജ്യത്ത് സ്ഥാപിതമായെന്നും അധർമ്മ തത്വങ്ങളായ അഹന്ത, സ്ത്രീകളുമായുള്ള അവിഹിത ബന്ധം അഥവാ വ്യഭിചാരം, ലഹരി അഥവാ മദ്യപാനം, വഞ്ചന എന്നിവ എല്ലാവിധത്തിലും രാജ്യത്ത് നിന്നും തുരത്തപ്പെട്ടുവെന്നും ഉറപ്പുവരുത്തേണ്ടത് രാജ്യത്തിലെ എല്ലാ ഭരണാധികാരികളുടെയും കർത്തവ്യമാകുന്നു. കലിസത്വത്തെ ചൂതുകളി, വ്യഭിചാരം, മദ്യപാനം, അറവുശാലകൾ എന്നീ സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ അതുപോലെയുള്ള മറ്റു സ്ഥലങ്ങളുണ്ടെങ്കിൽ അവിടേക്ക് മാറ്റുന്നതാണ് മോശപ്പെട്ട വിലപേശലിനേക്കാൾ നല്ലത്. ഈ അധാർമികമായ ദുശ്ശീലങ്ങളുടെ അടിമകളായിട്ടുള്ളവരെ ധർമ്മശാസ്ത്രങ്ങളുടെ അനുശാസനങ്ങളാൽ നിയന്ത്രിക്കാവുന്നതാണ് അഥവാ നേർവഴിക്ക് നടത്താവുന്നതാണ്. ഏതു പരിതസ്ഥിതിയിലും അവയൊന്നും തന്നെ ഒരു രാജ്യത്തും പ്രോത്സാഹിപ്പിക്കരുത്. രാജ്യത്ത് എല്ലാ തരത്തിലുമുള്ള ചൂതുകളി, വ്യഭിചാരം, മദ്യപാനം, വഞ്ചന എന്നിവയെല്ലാം നിരുപാധികം നിരോധിക്കണം. അഴിമതി പൂർണ്ണമായും ഇല്ലാതാക്കാൻ ആഗ്രഹിക്കുന്ന രാജ്യം താഴെ പറയുന്ന രീതിയിൽ ധർമാനുശാസന തത്വങ്ങൾ നടപ്പിൽ വരുത്തേണ്ടതാകുന്നു.
കുറഞ്ഞ പക്ഷം മാസത്തിൽ 2 പ്രാവശ്യമെങ്കിലും നിർബന്ധമായും ഉപവാസം അഥവാ വ്രതം അനുഷ്ഠിക്കണം. കൂടുതൽ വിരക്തി ഇല്ലെങ്കിൽ സാമ്പത്തിക കാഴ്ചപ്പാടിൽ പോലും അവിധത്തിലുള്ള മാസത്തിലെ 2 ദിന ഉപവാസ വ്രതം രാജ്യത്ത് ടൺ കണക്കിന് ഭക്ഷ്യധാന്യങ്ങൾ ലാഭിക്കാൻ സഹായിക്കും. മാത്രമല്ല അത്തരം നടപടി ജനങ്ങളുടെ പൊതുവായ ആരോഗ്യ സംരക്ഷണത്തിനും അനുകൂലമാവും. രണ്ടാമത്, യഥാക്രമം 16ഉം 24ഉം വയസ്സുള്ള യുവതി യുവാക്കളുടെ വിവാഹം നിർബന്ധമായും നടത്തപ്പെടും. അപ്പൊ ഇത് മുന്നേയുള്ള കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നതായിരുന്നു ആ നിയമം അല്ലെ. പിന്നീട് അത് 16, 18 പഴയ കാലങ്ങളിൽ ഈ 16 വയസ്സായിരുന്നു. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ കൊടുക്കാനായിട്ടുള്ള കാരണം. യഥാർഹമായി വിവാഹ ബന്ധത്തിൽ ഏർപ്പെട്ട ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ച് ഒരേ സ്കൂളിലും കോളേജിലും പഠിക്കുന്നത് ദോഷമില്ല. മാത്രമല്ല എന്തെങ്കിലും കാരണവശാൽ ഏതെങ്കിലും ഒരു ആണും പെണ്ണും കുറ്റബന്ധത്തിൽ ഏർപ്പെടുന്ന പക്ഷം അവരെ അവിഹിത ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് അവസരം നൽകാതെ ഉചിതമായ രീതിയിൽ വിവാഹം കഴിപ്പിക്കണം. നിയമപ്രകാരം വിവാഹബന്ധം ഏർപ്പെടുത്തുന്നത് വ്യഭിചാരത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. ആകയാൽ അത് നിശ്ചയമായും റദ്ദ് ചെയ്യണം. മൂന്നാമതായിട്ട്, ഒറ്റയ്ക്കും കൂട്ടമായും രാജ്യത്ത് അഥവാ മാനവ സമൂഹത്തിൽ ആത്മീയ അന്തരീക്ഷം സൃഷ്ടിക്കാനായി രാജ്യത്തിലെ ഓരോ പൗരനും തന്റെ വരുമാനത്തിന്റെ 50% വരെ നിശ്ചയമായും ദാനം ചെയ്യേണ്ടതാകുന്നു. കർമ്മയോഗം അഥവാ ഭഗവത് സംതൃപ്തിക്കായി സർവ്വതും ചെയ്യുക. 2, ആധികാരികളായ പ്രാമാണികരിൽ അഥവാ സാക്ഷാത്കാരം സിദ്ധിച്ച വ്യക്തികളിൽ നിന്നും മുറ തെറ്റാതെയുള്ള അഥവാ നിയമാനുസാരവും ക്രമാനുതമായ ശ്രീമദ് ഭാഗവത ശ്രവണം. 3, ആരാധനാലയങ്ങളിൽ അല്ലെങ്കിൽ ഭവനങ്ങളിൽ എല്ലാവരും ഒത്തുചേർന്ന് ഭഗവത് മഹാത്മ്യങ്ങൾ സങ്കീർത്തനം ചെയ്യുക. 4, ശ്രീമദ് ഭാഗവത പ്രഭാഷണം നടത്തുന്ന പ്രഭാഷകർക്ക് എല്ലാവിധ സേവനവും ചെയ്യും. 5, ഈശ്വരാവബോധം അഥവാ ഭഗവത് അവബോധത്താൽ പൂരിതമായ അന്തരീക്ഷമുള്ള സ്ഥലങ്ങളിൽ വസിക്കുക എന്നീ ഭാഗവത തത്വങ്ങളെ നിശ്ചയമായും പ്രചരിപ്പിക്കണം. മുകളിൽ പ്രസ്താവിച്ച നടപടികളാൽ വ്യവസ്ഥപ്പെടുത്തിയ രാജ്യത്തിലുടനീളം സ്വാഭാവികമായും ഈശ്വരാവബോധം ഉണ്ടായിരിക്കും. എല്ലാ തരത്തിലുള്ള ചൂതുകളിയും ഊഹക്കച്ചവടങ്ങൾ അഥവാ ഓഹരി വിപണികൾ പോലും അധമമാണെന്ന് കരുതപ്പെടുന്നു. മാത്രമല്ല രാജ്യത്ത് ചൂതുകളി പ്രോത്സാഹിപ്പിക്കുന്ന വശം സത്യസന്ധത പൂർണ്ണമായും ഇല്ലാതാക്കും. മുകളിൽ പറഞ്ഞ വയസ്സ് കഴിഞ്ഞ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും അവിവാഹിതരായി തുടരാൻ അനുവദിക്കരുത്. എല്ലാവിധ മൃഗ അറവുശാലകളും ഉടനടി നിരോധിക്കേണ്ടതാണ്. മാംസഭോജനം ഇഷ്ടപ്പെടുന്നവരെ ധർമ്മശാസ്ത്രങ്ങളിൽ അഥവാ വേദങ്ങളിൽ അനുശാസിക്കുന്ന രീതിയിൽ മാത്രമേ മാംസഭോജനത്തിന് അനുവദിക്കാൻ പാടുള്ളൂ. അല്ലാതെ മറ്റൊരു വിധത്തിലും അനുവദിക്കരുത്. എല്ലാവിധത്തിലുള്ള ലഹരിയും അതായത് പുകയില, പാക്ക്, ചായ, കാപ്പി എന്നിവ പോലും തീർച്ചയായും നിരോധിക്കേണ്ടത്. ശിവപ്രഭുപാദക് ജയ്. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികം മൂകം കരോതി വാചാലം പങ്കും ലങ്കായതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യൈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനി നമസ്തേ സാരസ്വതീ ദേവി ഗൗരവാണി പ്രചാരി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരി ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ഹരേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ. ഹരേ കൃഷ്ണ. ഇവിടെ സൂതഗോസ്വാമി പറഞ്ഞു കൊടുക്കുന്നു അല്ലെ, ശൗനകാദി ഋഷികൾക്ക് പറഞ്ഞു കൊടുക്കുന്നതായിട്ടാണ് നമ്മൾ ശ്രീമദ് ഭാഗവതം പഠിക്കുന്നത്. സൂതഗോസ്വാമി പറയുന്നു, പരീക്ഷിത് മഹാരാജാവ് കലിക്ക് വസിക്കാനായിട്ട് പറഞ്ഞിട്ടുള്ള 4 സ്ഥലങ്ങളെ കുറിച്ചിട്ട്. സൂതഗോസ്വാമി പറഞ്ഞു, കലിസത്വത്തിന്റെ അഭ്യർത്ഥന ചെവിക്കൊണ്ട് പരീക്ഷിത് മഹാരാജാവ് ചൂതുകളി, മദ്യപാനം, അവിഹിതമായിട്ടുള്ള ബന്ധങ്ങൾ നടക്കുന്ന സ്ഥലങ്ങള്, മൃഗങ്ങളെ കശാപ്പ് ചെയ്യുന്ന എന്നിവയുടെ സ്ഥലങ്ങളിൽ വസിക്കുവാൻ കലിക്ക് അനുവാദം നൽകി അല്ലെ. നേരത്തെ പറഞ്ഞു, അധർമ്മത്തിന്റെ മൂർത്തിരൂപമായ നിനക്ക് എന്റെ രാജ്യത്ത് വസിക്കുവാനായിട്ടുള്ള അവകാശമില്ല എന്ന് നേരത്തെ പറയുകയുണ്ടായി അല്ലെ. അദ്ദേഹത്തിന് കലിക്ക് വസിക്കാനായിട്ടുള്ള സ്ഥലങ്ങളാണ് ഇങ്ങനെയുള്ള പറയുന്ന 4 സ്ഥലങ്ങളിൽ പോയിട്ട് വസിക്കാനാണ് പരീക്ഷിത് മഹാരാജാവ് പറഞ്ഞിട്ടുള്ളത്. എവിടെയാണോ ചൂതുകളി നടക്കുന്നത്, എവിടെയാണോ
ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നത്? മദ്യപാനം, മയക്കുമരുന്ന്, അങ്ങനെയുള്ള ലഹരി വസ്തുക്കൾ. പിന്നെ എവിടെയാണോ അവിഹിതമായിട്ടുള്ള ബന്ധങ്ങൾ നടക്കുന്നത്, പിന്നെ എവിടെയാണോ മൃഗങ്ങളെ കശാപ്പ് ചെയ്യുന്നത് എന്നീ സ്ഥലങ്ങളിലൊക്കെ വസിക്കാൻ അനുവാദം നൽകി. ഈ സ്ഥലങ്ങളിലൊക്കെ എപ്പോഴും കലിപുരുഷനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എല്ലായിടത്തും കാണാം നമുക്ക് അവിടെ കലഹവും അടിപിടിയും, അല്ലെ? പല പ്രശ്നങ്ങളും കാണാം. എന്താ പറയാ, ബാറിലും മറ്റുള്ള മദ്യശാലകളിലായാലും മറ്റുള്ള ചൂതുകളി നടക്കുന്ന, ചൂതാട്ടം നടക്കുന്ന സ്ഥലങ്ങളിലായാലും അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പലതരത്തിലുള്ള പ്രശ്നങ്ങളും കാണാം, അല്ലെ? മറ്റുള്ള അവിഹിതമായിട്ടുള്ള ബന്ധങ്ങൾ നടക്കുന്നവയായാലും അത് അവിടെയും പ്രശ്നങ്ങൾ. അങ്ങനെ ഓരോരോ സ്ഥലങ്ങൾ നോക്കിയാലും അവിടെയൊക്കെ കലിപുരുഷൻ വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ എപ്പോഴും എന്താ പറയാ, കലഹവും കാപട്യവും അക്രമങ്ങളും ഒക്കെ തന്നെയായിരിക്കും. അപ്പൊ ഇതിൽ ഓരോരോ കാര്യങ്ങള്, മദ്യപാനമായാലും മറ്റുള്ള ലഹരി വസ്തുക്കളായാലും അതൊക്കെ ഉപയോഗിക്കുമ്പോൾ അവരുടെ ബോധം പോവുകയും പിന്നീട് പലതരത്തിലുള്ള അക്രമങ്ങൾ നടത്തുകയും പലതരത്തിലുള്ള അധർമ്മങ്ങളൊക്കെ പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യും. ഇപ്പോ പഴയ കാലങ്ങളിൽ ബലി കൊടുക്കുന്ന സമ്പ്രദായങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അല്ലെ? എന്നാൽ നമ്മൾ നേരത്തെ പഠിച്ചു, ശ്രീമദ് ഭാഗവതത്തിലും എന്താ ചരിതാമൃതത്തിലൊക്കെ പഠിക്കുകയുണ്ടായി, അല്ലെ? എന്നാൽ ഈ കലിയുഗത്തിൽ അത് അനുവദിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ്? പഴയ കാലങ്ങളിൽ ബലിയായി നൽകുന്ന ആ മൃഗങ്ങൾക്ക് അടുത്തതായിട്ട് മനുഷ്യന്റെ ജന്മം ലഭിക്കുമായിരുന്നു. അങ്ങനെയുള്ള ശ്രേഷ്ഠരായിട്ടുള്ള ബ്രാഹ്മണര് മന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ട് ചെയ്യുന്നത് പ്രകാരം ആ മൃഗത്തിന് അതിലും ഉയർന്ന ഒരു മനുഷ്യന്റെ ജന്മം കിട്ടുമായിരുന്നു, അല്ലെ? ഇന്ന് എന്നാല് അങ്ങനെയുള്ള എന്താ പറയാ, ആ മൃഗങ്ങളെ മറ്റൊരു മനുഷ്യന്റെ ജന്മത്തിലേക്ക് മാറ്റാനായിട്ട് സാധിക്കുന്ന തരത്തിലുള്ള അത്രയും നല്ല ബ്രാഹ്മണരും ഒക്കെ വളരെ ചുരുക്കം മാത്രമേ ഉള്ളൂ, അല്ലെ? അതുകൊണ്ട് തന്നെ അങ്ങനെ ഈ കലിയുഗത്തിലെ മൃഗബലി നിരോധിച്ചിരിക്കുന്നു. അത് അപ്പോ എന്നാലും കലിയുഗത്തിൽ ചെയ്യുന്നു, അല്ലെ? മൃഗങ്ങളെ ബലിയാക്കിയിട്ട് എന്തിന് ചെറിയ കുട്ടികളെ പോലെ ബലി കൊടുക്കുന്നതായിട്ട് മാധ്യമങ്ങളിലൊക്കെ പറയുന്നു, അല്ലെ? വാർത്തകൾ വരുന്നു, ചെറിയ കുട്ടികളെ പോലും ബലി നൽകാനായിട്ട്. അപ്പോ ഇതൊന്നും ഈ കലിയുഗത്തിൽ പറഞ്ഞിട്ടില്ല. നമ്മൾ നേരത്തെ പഠിച്ചു, അല്ലെ? യജ്ഞം കലിയുഗത്തിൽ പറഞ്ഞിട്ടുള്ള ഒരേ ഒരു യജ്ഞം ഭഗവാന്റെ തിരുനാമ സങ്കീർത്തനം മാത്രമായിട്ടുള്ളതാണ്. അപ്പൊ ഈ ബലി കൊടുക്കുന്നതൊക്കെ ഇല്ലാതാക്കാൻ തന്നെയാണ് ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ ശ്രീബുദ്ധനായിട്ട് വരികയും അവരൊക്കെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോ ഇവിടെ പറയുന്നു, രണ്ടു തരത്തിലുള്ള വിഭാഗങ്ങളെ കുറിച്ചിട്ട് പറയും. ഒന്ന് അനുവദിച്ചിട്ടുണ്ട്, എന്നാൽ അതെന്താ പറയാ, അധർമ്മം ചെയ്യാനല്ല അനുവദിച്ചിട്ടുള്ളത്, അല്ലെ? ഗൃഹസ്ഥർക്കാകുമ്പോ എന്താ പറയാ, ആ വിവാഹ എന്താ പറയാ, സ്ത്രീയും പുരുഷനുമായിട്ട് വിവാഹത്തിന് ശേഷം ഒരു നല്ലൊരു കൃഷ്ണാബോധത്തിലുള്ള ഒരു സന്താനത്തിന് വേണ്ടി, കൃഷ്ണാബോധം പ്രചരിപ്പിക്കാനായിട്ട് ഒരു സന്താനത്തിന് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യും, അല്ലെ? അല്ലാതെ യാതൊന്നും അനുവദിച്ചില്ല. എന്നാൽ വേറെ ബ്രഹ്മചാരികൾക്കോ മറ്റുള്ളവർക്കോ സന്യാസിമാർക്കോ ഒന്നും ഇത് അനുവദിച്ചില്ല. ചൈതന്യ മഹാപ്രഭുവിന്റെ കാലഘട്ടത്തിൽ തന്നെ ചൈതന്യ മഹാപ്രഭു എന്താ പറയാ, നമ്മൾ പഠിക്കാൻ ഛോട്ടാ ഹരിദാസിനെയൊക്കെ, അദ്ദേഹം ഒരു ബ്രഹ്മചാരിയായിരുന്നു. അദ്ദേഹം ഒരു സ്ത്രീയെ എന്താ പറയാ, ഒരു വല്ലാത്ത രീതിയിൽ നോക്കി എന്നതുകൊണ്ട് തന്നെ മഹാപ്രഭു ശിക്ഷിക്കുന്നുണ്ടായി. എന്നാൽ മഹാപ്രഭുവിന്റെ കൂടെ ധാരാളം ഗൃഹസ്ഥന്മാരുണ്ടായിരുന്നു. അപ്പൊ ആ ഗൃഹസ്ഥന്മാർക്കൊക്കെ അവരോടൊക്കെ വിശേഷങ്ങൾ ചോദിക്കും, കുട്ടിയുടെ കാര്യങ്ങളും ഭാര്യയുടെ കാര്യങ്ങളും അതൊക്കെ ചോദിക്കുമായിരുന്നു. അപ്പോ എന്താ പറയാ, ശാസ്ത്രപ്രകാരം അങ്ങനെയുള്ള വിവാഹ ബന്ധങ്ങൾ അനുവദിച്ചു, എന്നാൽ വിവാഹേതര ബന്ധങ്ങൾ അത് അനുവദിച്ചിട്ടില്ല. അപ്പൊ ഓരോരോ ആശ്രമത്തിനും ഓരോരോ ചിട്ടകളുണ്ട്, ഓരോരോ നിയമങ്ങളുണ്ട്, അല്ലെ? അതനുസരിച്ച് ജീവിക്കണം. അപ്പോ ബ്രഹ്മചാരി, ഗൃഹസ്ഥാശ്രമി, വാനപ്രസ്ഥം, സന്യാസം, അങ്ങനെ 4 ആശ്രമങ്ങൾക്കും 4 നിയമങ്ങളും വ്യവസ്ഥകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് പ്രകാരം ജീവിക്കണം. ഇപ്പോ പ്രഭുപാദർ ഇങ്ങനെ പറയുന്നു, എന്താണ്, ആരും എന്താ പറയാ, ഒന്നിക്കല് ബ്രഹ്മചാരി ആയിരിക്കണം, അല്ലെങ്കിൽ ഗൃഹസ്ഥനായിരിക്കണം, അല്ലെ? അല്ലാത്ത തരത്തിലെയും എന്താ കല്യാണം കഴിക്കാത്ത അങ്ങനെ ജീവിക്കരുത് പ്രഭുപാദർ ഇവിടെ പറയുന്നു.
വിവാഹബന്ധത്തിൽ ഏർപ്പെട്ട ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ച് ഒരേ സ്കൂളിലും കോളേജിലും പഠിക്കുന്ന പക്ഷെ മാത്രമല്ല എന്തെങ്കിലും കാരണവശാൽ ഏതെങ്കിലും ഒരു ആണും പെണ്ണും കുറ്റബന്ധത്തിൽ ഏർപ്പെടുന്നവരും അവരെ അവിഹിത ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് അവസരം നൽകാതെ ഉചിതമായ രീതിയിൽ വിവാഹം കഴിക്കുകയാണ്. നിയമപ്രകാരം വിവാഹബന്ധം ഏർപ്പെടുത്തുന്നത് വ്യഭിചാരത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. ആകിയാൽ അത് നിശ്ചയമായും റദ്ദ് ചെയ്യണമെന്നും പ്രഭുപാദരിയുടെ പറയും. കലിപുരുഷൻ വസിക്കാതിരിക്കണമെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം എന്ന് പറയുന്നു. എന്താ പറയുന്നത്, ഒരു ആണും പെണ്ണും നല്ല ബന്ധത്തിലാണെങ്കിൽ അവരെ വേഗം തന്നെ വിവാഹം കഴിപ്പിച്ചയക്കണം. അല്ലാതെ അവരെ യഥേഷ്ടം എന്താ പറയാ അവരുടെ സ്വതന്ത്രമായിട്ട് ഇങ്ങനെ വിഹരിക്കാനായിട്ട് അനുവദിക്കരുത് എന്ന് പറയും. അതുപോലെ തന്നെ നിയമപ്രകാരം എന്താ പറയാ ഡിവോഴ്സ് ചെയ്യുന്നത് അല്ലെ, അത് ശാസ്ത്രം അനുവദിച്ചിട്ടില്ല. ഇവിടുത്തെ സർക്കാരിന്റെ ഭരണകൂട നിയമത്തിൽ ഉണ്ടെങ്കിലും ശാസ്ത്രം ഒരിക്കലും അങ്ങനെ അതിനെ അനുവദിച്ചിട്ടില്ല എന്ന് പറയും. അത് റദ്ദ് ചെയ്യണമെന്ന് പ്രഭുപാദരിയുടെ പറയുന്നു. പ്രഭുപാദരി ആത്മീയമായിട്ടുള്ള തലത്തിൽ വസിക്കാനായിട്ട് പറയുന്നു. ഒറ്റയ്ക്കും കൂട്ടായും രാജ്യത്ത് അഥവാ മാനവ സമൂഹത്തിൽ ആത്മീയ അന്തരീക്ഷം സൃഷ്ടിക്കാനായി രാജ്യത്തിലെ ഓരോ പൗരനും തന്റെ വരുമാനത്തിന്റെ 50% വരെ നിശ്ചയമായും ദാനം ചെയ്യേണ്ടത്. പിന്നീട് കർമ്മയോഗത്തെ കുറിച്ച് അഥവാ ഭഗവത് സംതൃപ്തിക്കായി സർവ്വതും ചെയ്യുക എന്ന് പറയും. പിന്നെ ശ്രീമദ് ഭാഗവതം ശ്രവണം ആധികാരികമായ പ്രാമാണികരിൽ അഥവാ സാക്ഷാത്കാരം സിദ്ധിച്ച വ്യക്തികളിൽ നിന്നും മുറതെറ്റാതെയുള്ള അഥവാ നിയമാനുസാരവും ക്രമാനുഗതവുമായ ശ്രീമദ് ഭാഗവത ശ്രവണത്തെ കുറിച്ച് പറയുന്നു. പിന്നീട് അല്ലെങ്കിൽ സങ്കീർത്തനത്തെ കുറിച്ച് പറയുന്നു. ആരാധനാലയങ്ങളിലും അല്ലെങ്കിലും വീടുകളിലൊക്കെ എല്ലാവരും ഒത്തുചേർന്ന് ഭഗവത് മഹാത്മ്യങ്ങൾ സങ്കീർത്തനം ചെയ്യുക എന്ന് കലികത്തിൽ പറഞ്ഞിട്ടുള്ള യത്നം എന്ന് പറയുന്നത് സങ്കീർത്തന യത്നമാണ്. പിന്നീട് ശ്രീമദ് ഭാഗവത പ്രഭാഷണം നടത്തുന്നവർക്ക് എല്ലാവരും സേവനവും ചെയ്യുക, ഈശ്വരാവബോധം അഥവാ ഭഗവത് അവബോധത്താൽ പൂരിതമായ അന്തരീക്ഷമുള്ള സ്ഥലങ്ങളിൽ വസിക്കുക എന്നീ ഭാഗവത തത്വങ്ങളെ നിശ്ചയമായും പ്രചരിപ്പിക്കണം. മുകളിൽ പ്രസ്താവിച്ച നടപടികളാൽ വ്യവസ്ഥിതപ്പെടുത്തിയ രാജ്യത്തിലുടനീളം സ്വാഭാവികമായും ഈശ്വരാവബോധം ഉണ്ടായിരിക്കും. പിന്നെ ചൂതുകളിയെ കുറിച്ചൊക്കെ പറയുന്നു. ചൂതുകളിയിലെല്ലാം വരും. ലോട്ടറി ആയാലും ഷെയർ മാർക്കറ്റ് ആയാലും ഇതൊക്കെ ഊഹക്കച്ചവടങ്ങൾ, ഓഹരി വിപണികൾ ഇതൊക്കെ അധമമാണെന്ന് കരുതപ്പെടുന്നു എന്ന് പറയും. രാജ്യത്ത് ചൂതുകളി പ്രോത്സാഹിപ്പിക്കുന്ന വർഷം സത്യസന്ധത പൂർണ്ണമായും ഇല്ലാതാകുമെന്ന്. പ്രഭുപാദർ വീണ്ടും ഇവിടെ എടുത്തു പറയുന്നു. മുകൾ പറഞ്ഞ വയസ്സ് കഴിഞ്ഞ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും അവിവാഹിതരായി തുടരാൻ അനുവദിക്കരുതെന്ന് പറഞ്ഞു. പിന്നെ മൃഗങ്ങളെ കശാപ്പ് ചെയ്യുന്നതും നിരോധിക്കാനായിട്ട് പറയുന്നു. നമ്മൾ ഒരു മൃഗത്തിന് ജീവൻ നൽകാൻ കഴിയുന്നില്ലെങ്കിൽ അതിന്റെ ജീവൻ എടുക്കാനും നമുക്ക് അവകാശമില്ല. അപ്പോ എന്നാല് എന്താ പറയാ പഴയ കാലങ്ങളിലൊക്കെ മൃഗങ്ങളെ ബലി നൽകിയിരുന്നു. എന്നാൽ അവർക്ക് അതിന് വേറൊരു ബലി അർപ്പിക്കുന്നത് കൂടി അവർക്ക് ആ മൃഗത്തിന് മനുഷ്യന്റെ ജന്മം തന്നെ നൽകാനായിട്ട് സാധിച്ചു. അടുത്തതായിട്ടുള്ള മനുഷ്യന്റെ ജന്മത്തിന് വേണ്ടിയിട്ട് ആ മൃഗങ്ങളെ മാറ്റാനായിട്ട് അവർക്ക് സാധിച്ചു അല്ലെ. എന്നാൽ ഇന്നത്തെ കാലത്ത് ചെയ്യുന്ന ആ മൃഗക്കശാപ്പ് കൊണ്ട് യാതൊന്നും തന്നെ പറ്റുന്നില്ല അല്ലെ. അതിന് എന്താ പറയാ, അതിന്റെ നമ്മൾ നേരത്തെ പഠിച്ചു അല്ലെ, അതിന്റെ ശരീരത്തിൽ എത്ര രോമം ഉണ്ടോ അത്രയും കാലം ആ കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തികള് അവർ അത്രയും അതിന്റെ ശരീരത്തിലുള്ള രോമത്തിന്റെ എണ്ണത്തിനനുസരിച്ച് അത്രയും വർഷം എന്താ നരകത്തിൽ കഴിയേണ്ടതായിട്ട് വരികയും ചെയ്യുന്നത്. പിന്നീട് ഇവിടെ ലഹരി ഉപയോഗങ്ങളെ കുറിച്ചിട്ട് പറയുന്നു. മദ്യവും മയക്കുമരുന്നും അല്ലെ. ഇവിടെ പറയുന്നു പുകയില, പുകവലി, പാക്ക് ഇതൊക്കെ ലഹരിയിൽ പെടുന്നതാണ്. ഇതൊക്കെ നിരോധിക്കണമെന്ന് പറയുന്നു. പിന്നെ എന്താ പ്രഭാതരി ഇവിടെ പറയുന്നു ചായ കാപ്പിയെ കുറിച്ച് അല്ലെ. നമ്മുടെ എന്താ പറയാ പ്രായമുള്ളവർക്കൊക്കെ ചായയും കാപ്പി അതൊക്കെ ഉപേക്ഷിക്കാൻ ബുദ്ധിമുട്ടാണ് അല്ലെ. എന്നാല് അതും ഒരു തരം ലഹരി തന്നെയാണ്. നമുക്ക് ഇന്ന് എന്താ പറയാ കുടിച്ച് വൈകിട്ടൊക്കെ ചായ കുടിക്കുന്ന കുടിച്ച് അല്ലെ, നാളെ അതേസമയം ആകുമ്പോൾ ചായ കിട്ടിയില്ലെങ്കിൽ എന്തൊക്കെയാവും അല്ലെ. അപ്പൊ അത് എന്താ പറയാ അതിനൊരു അടിമയായി അത് നമ്മളെ എന്താ പറയാ അതൊരു നമ്മളെപ്പോഴും അതൊരു ലഹരിയായിട്ട് മാറും. അപ്പൊ നമുക്കത് എപ്പോഴും പിന്നെ അതുപോലെ വെറും തേയില കൊണ്ടല്ല ഇതൊന്നും ഉണ്ടാക്കും അല്ലെ. വെറും എന്താ പറയാ അതിൽ ധാരാളം കെമിക്കൽസും മറ്റൊക്കെ ചേർക്കുന്നുണ്ട്.
അപ്പോ ഇങ്ങനെയുള്ള പുകയിലയായാലും മറ്റുള്ളതും ഒക്കെ നമ്മളെ ആത്മീയമായിട്ട് ഉയരുന്നതിന് തടസ്സങ്ങളായിട്ട് നിൽക്കുന്ന കാര്യങ്ങളാണ് ചായയും കാപ്പിയും. പ്രഭുപാദരുടെ എന്താ പറയാ ഒരു ശിഷ്യനുണ്ടായിരുന്നു. അദ്ദേഹം സിഗരറ്റ് ഒക്കെ വലിക്കുമായിരുന്നു ഫോറിനുള്ള. അപ്പോ പ്രഭുപാദരി അദ്ദേഹത്തോട് പറയുകയുണ്ടായി. അദ്ദേഹം മനോഹരമായിട്ട് ജഗന്നാഥൻ ഭഗവാന്റെ വിഗ്രഹം മരത്തിൽ ഉണ്ടാക്കുകയായിരുന്നു. അപ്പോ അതിന് പെയിന്റ് ഒക്കെ അടിച്ചിട്ട് അതിന് അപ്പൊ പ്രഭുപാദര് പറയുകയുണ്ടായി, ഒരു കൃഷ്ണനും നിന്റെയും ഇടയിൽ ഒരു സിഗരറ്റ് ഒരിക്കലും തടസ്സമായിട്ട് നിൽക്കരുത് എന്ന് പറയും. അദ്ദേഹം എന്താ ചെയ്യുന്ന ആ ജോലിയൊക്കെ ചെയ്യുന്നതിന്റെ ഇടയിൽ പ്രഭുപാദരുടെ ആദ്യകാലത്തുള്ള ശിഷ്യന്മാർ അവരൊന്നും അങ്ങനെ ദീക്ഷ എടുത്തിട്ട് സീരിയസ് ആയിട്ട് വന്നില്ല. എന്നാൽ അവരെ കൊണ്ട് പറ്റുന്ന സേവനങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോ അങ്ങനെ ജഗന്നാഥ ഭഗവാന്റെ വിഗ്രഹങ്ങളൊക്കെ ഉണ്ടാക്കുമായിരുന്നു. അപ്പൊ അവര് അങ്ങനെ അതിന്റെ ഇടയിൽ ഇങ്ങനെ ഓരോരോ ഭാഗങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ടെൻഷൻ ആകുമ്പോൾ സിഗരറ്റ് ഒക്കെ വലിക്കുമായിരുന്നു. അപ്പൊ പ്രഭുപാദർ അദ്ദേഹത്തോട് പറയുകയുണ്ടായി, കൃഷ്ണന്റെയും നിന്റെ ഇടയിൽ ഒരു തടസ്സമായിട്ട് ഒരു സിഗരറ്റ് ഒരിക്കലും നിൽക്കരുത് എന്ന് പറയും. പിന്നീട് അദ്ദേഹം ആ ശീലങ്ങളൊക്കെ ഉപേക്ഷിക്കുകയുണ്ടായി. അപ്പോ നമുക്ക് ഏറ്റവും ഉയർന്ന കാര്യങ്ങൾ എന്തെങ്കിലും നേടണമെങ്കിൽ നമ്മൾ നിസ്സാരമായിട്ടുള്ള കുറച്ച് വസ്തുക്കളൊക്കെ ഉപേക്ഷിക്കേണ്ടതായിട്ടുണ്ട് അല്ലെ. നമുക്കറിയാം കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ അവരുടെ കളിപ്പാട്ടങ്ങളും അതൊക്കെ അവരൊരു സൈഡിലാക്കി വെക്കും അല്ലെ. അതുവരെ കളിപ്പാട്ടങ്ങൾ കൊണ്ട് സദാസമയവും കളിച്ചിരിക്കും പകലും രാത്രിയൊക്കെ അല്ലെ. എന്നാൽ സ്കൂളിലേക്ക് പോകാൻ തുടങ്ങി കഴിഞ്ഞാൽ അതൊക്കെ ഒരു സൈഡിലാക്കി വെക്കും അല്ലെ. പിന്നീട് പഠിക്കുന്നതിലൊക്കെ ആകും കാര്യം അല്ലെ. അപ്പോ അതുപോലെ തന്നെ നമുക്ക് ആത്മീയമായിട്ട് എന്തെങ്കിലും നേടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ നിസ്സാരമായിട്ടുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപേക്ഷിക്കേണ്ടതാണ്. ഒന്ന് എന്താ പറയാ ഇങ്ങനെയുള്ള മത്സ്യമാംസങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കരുത്. പിന്നീട് എന്താ പറയാ ലഹരി വസ്തുക്കൾ, എന്താ പറയാ മദ്യം, മയക്കുമരുന്ന്, പുകയില ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പിന്നീട് അവിഹിതമായിട്ടുള്ള ബന്ധങ്ങളൊന്നും ഉണ്ടാവരുത്. പിന്നെ ചൂതുകളി, അതിൽ എല്ലാം വരും. നമ്മൾ ലോട്ടറി എടുക്കുന്നത് പോലും അതിൽ വരും അല്ലെ. നമ്മൾ കൂടുതൽ ആർത്തി വിചാരിച്ചിട്ട് ലോട്ടറി ഒക്കെ എടുക്കും അല്ലെ. എന്നാല് ചില ആൾക്കാരെയൊക്കെ കണ്ടിട്ടുണ്ട് എല്ലാ ദിവസവും കുറേ പൈസ കൊടുത്തിട്ട് ലോട്ടറി എടുക്കുന്നത്. വൈകിട്ടാകുമ്പോൾ അതൊക്കെ കീറിയിട്ട് ചവറ്റുകൊട്ടയിൽ ഇടുന്നുണ്ട് അല്ലെ. നമ്മൾ നോട്ട് എടുത്തിട്ട് ആരെങ്കിലും കീറുവോ? ഒരു ലോട്ടറിക്ക് ഇപ്പൊ 50 രൂപയോ 100 രൂപയോ ആണെങ്കിൽ നമ്മളൊരു 50 രൂപയോ 100 രൂപയോ കീറി ചാടുവോ? ഇല്ല അല്ലെ. അപ്പോ അതിന് ആ പൈസ കൊടുത്തിട്ട് ലോട്ടറി മേടിച്ചിട്ട് എന്താ കീറിച്ചാടുന്നത്? ആ പൈസ തന്നെയാണ് അല്ലെ. ആ പൈസ അദ്ദേഹം വേറെ എന്തെങ്കിലും സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഒരു മാസമാകുമ്പോൾ എത്രയോ വരുമാനം കിട്ടും അല്ലെ. എന്നാലേ നമ്മൾ കൂടുതൽ അത്യാഗ്രഹം വെച്ച് പുലർത്തിയിട്ട് ലോട്ടറി എടുക്കുക, അങ്ങനെ എത്രയോ ആൾക്കാരുണ്ട് അങ്ങനെ പാപ്പരായി പോയിട്ടുള്ള. അപ്പം അതൊക്കെ എന്താണ് നമ്മുടെ സത്യസന്ധതയും ഇതൊക്കെ അങ്ങനെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചൂതാട്ടം എന്ന് പറയുന്നത് എല്ലാം പെടും. അതിന് നമ്മൾ അമിതമായിട്ട് ധനം ആഗ്രഹിച്ചിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ അതൊക്കെ ചൂതാട്ടത്തിൽ പെടും. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രഭാതരിയുടെ പറയുന്ന ഷെയർ മാർക്കറ്റിലൊക്കെ നിക്ഷേപിക്കുന്നത് അല്ലെ, അതും പലപ്പോഴും നമുക്ക് കാണാം. നമുക്ക് വളരെയധികം ചിലപ്പോൾ നമുക്ക് കുറെ എന്താ പറയാ ബോണസ് ഒക്കെ കിട്ടി നമുക്ക് നല്ല രീതിയിൽ ഇപ്പം കുറെ പെട്ടെന്നുണ്ടാവും ഒരു ദിവസം പറയുന്നത് അതൊക്കെ ഇടിഞ്ഞ് അല്ലെ മൈനസിലേക്കായി എന്ന് പറയും. അപ്പോ അത് നമുക്ക് എന്താ പറയാ വിഷമങ്ങൾ ഉണ്ടാക്കും. അപ്പോ അങ്ങനെ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് പറയുന്നു. നമുക്ക് 39ാമത്തെ ഒരു ശ്ലോകം കൂടി എടുക്കാം. ഇന്ന് ഒരു ചെറിയ യാത്രയുണ്ട്. അപ്പോൾ ചൈതന്യ ചരിതാമൃതം ക്ലാസ് ഉണ്ടാവില്ല ഇന്ന്. അതുപോലെ തന്നെ നാളെ ഒരു ദിവസവും ക്ലാസ് ഉണ്ടാവില്ല. നാളെ എന്താ വെച്ച് കഴിഞ്ഞാല് അവിടെയൊക്കെ റേഞ്ച് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നാളെ ഭാഗവതം ക്ലാസ്സും ചൈതന്യ ചരിതാമൃതം ക്ലാസ് ഉണ്ടാവില്ല. പിന്നെ അടുത്ത ദിവസം 9-ാം തീയതി അതുപോലെ തന്നെ 2 ക്ലാസ്സും ഉണ്ടാവും. അപ്പൊ ഇന്ന് ചൈതന്യ ചരിതാമൃതം ക്ലാസ് ഇല്ല. അതുകൊണ്ട് നമുക്ക് ഈ ഒരു ശ്ലോകം കൂടി നോക്കാം. 39ാമത്തെ ഒരു ശ്ലോകം കൂടി നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. വാസുദേവായ. പുനശ്ചായാജമാനായ ജാതരൂപാമതാത് പ്രഭു തദോ അനൃതം മതം കാമം രാജോ വൈരം ച പഞ്ചമം. പുനശ്ചായാജമാനായ ജാതരൂപാമതാത് പ്രഭു തദോ അനൃതം മതം കാമം രജോ വൈരം ച പഞ്ചമം. പുനഃ വീണ്ടും ചാവും യാജമാനായ യാചകനോട് ജാതരൂപം കാഞ്ചനം
അതാത് ഉപേക്ഷിച്ചു പ്രഭു രാജാവ്. തതഹ അതുകൊണ്ട് അനുതം വഞ്ചകത്വം അഥവാ കപട ഭാഷണം, മതം ലഹരി മദ്യപാനം, കാമം കാമം അത്യാർത്തി, രജഹ വികാര തീവ്രമായ ഭാവത്താൽ, വൈരം ശത്രുത, പഞ്ചമം അഞ്ചാമത്തെ. വർത്തനം ഭാവാർത്ഥം എ സി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് ജയ്. തനിക്ക് വസിക്കാൻ അത്രയും സ്ഥാനങ്ങൾ പോരായെന്നും ഇനിയും കൂടുതൽ സ്ഥലങ്ങൾ വേണമെന്നുള്ള കലിസത്വത്തിന്റെ അഭ്യർത്ഥന യാചന ശ്രവിച്ച പരീക്ഷിത് മഹാരാജാവ് കനകമുള്ള അഥവാ സ്വർണം ഉള്ള സ്ഥലങ്ങളിലൊക്കെ വസിക്കുവാനുള്ള അനുവാദം നൽകി. എന്തെന്നാൽ സ്വർണമുള്ള സ്ഥലങ്ങളിലൊക്കെ വഞ്ചനയും മദ്യപാനവും ലഹരിയും അത്യാർത്തിയും അസൂയും ശത്രുതയും ഒക്കെ ഉണ്ടാവും. അപ്പൊ എവിടെയാണ് അഞ്ചാമതായിട്ട് ഒരു സ്ഥാനം കൊടുത്തിട്ടുള്ളത്? നേരത്തെ പറഞ്ഞു 4 സ്ഥലങ്ങൾ അല്ലെ? ഏതൊക്കെയാണ് 4 സ്ഥലങ്ങള്? കലിപുരുഷന് വസിക്കാനുള്ള അനുവാദം കൊടുത്തിട്ടുള്ള 4 സ്ഥലങ്ങൾ എവിടെയൊക്കെയാണ്? വ്യഭിചാരം നടക്കുന്ന സ്ഥലത്ത്, ചൂതാട്ടം നടക്കുന്ന സ്ഥലത്ത്, പിന്നെ വ്യഭിചാരം നടത്തുന്ന സ്ഥലത്ത്, ഓക്കെ. എവിടെയാണോ മൃഗങ്ങളെ കശാപ്പ് ചെയ്യുന്നത്, എവിടെയാണോ അവിഹിതമായിട്ടുള്ള ബന്ധങ്ങൾ നടക്കുന്നത്, എവിടെയാണോ ചൂതാട്ടം നടക്കുന്നത്, എവിടെയാണോ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നത്, ഇവിടെയൊക്കെ കലിസത്വത്തിനോട് വസിക്കാനായിട്ട് പറയുകയുണ്ടായി. പിന്നീട് എന്നാൽ പരീക്ഷിത് മഹാരാജാവിന്റെ കാലഘട്ടത്തിൽ ഈ പ്രവൃത്തികളൊന്നും നടക്കുന്ന സ്ഥലങ്ങൾ എവിടെയും ഇല്ല. അതുകൊണ്ട് കലിപുരുഷന് വസിക്കാനായിട്ട് സാധിക്കില്ല. ഇത്രയും 4 സ്ഥലങ്ങളിലാണ് വസിക്കാൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ കലിപുരുഷൻ പറഞ്ഞു, എനിക്ക് ഇനിയും കൂടുതൽ സ്ഥലങ്ങൾ വേണം, എനിക്ക് വസിക്കാൻ ഈ സ്ഥലങ്ങൾ പോരാ, ഇനിയും വേറെയും സ്ഥാനങ്ങൾ വേണം എന്ന് പറയുകയും അത് പ്രകാരം എവിടെയാണോ അമിതമായിട്ടുള്ള സ്വർണമുള്ളത് അവിടെയൊക്കെ വസിക്കാനായിട്ട് അനുവാദം നൽകി. ഇപ്പൊ പ്രഭുപാദര് ഇവിടെ പറയുന്നു ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ജയ്. പരീക്ഷിത് മഹാരാജാവ് കലിക്ക് 4 സ്ഥലങ്ങളിൽ വസിക്കുവാനുള്ള അനുവാദം നൽകിയെങ്കിലും അദ്ദേഹത്തിന്റെ ഭരണത്തിന് കീഴിലുള്ള രാജ്യത്ത് അത്തരം സ്ഥലങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതിനാൽ അത്തരം സ്ഥലങ്ങൾ കണ്ടുപിടിക്കുക എന്നത് കലിയെ സംബന്ധിച്ചിടത്തോളം അസാധ്യമായ കാര്യമായിരുന്നു. ആകയാൽ തന്റെ പരമനീചമായ കാര്യങ്ങൾ നടപ്പാക്കാൻ കുറച്ചുകൂടി പ്രായോഗികമായ ഏതെങ്കിലും സ്ഥലം അനുവദിച്ചു തരണമെന്ന് കലി പരീക്ഷിത് മഹാരാജാവിനോട് യാചിച്ചു. ആകയാൽ പരീക്ഷിത് മഹാരാജാവ് സ്വർണമുള്ള ഏതെങ്കിലും സ്ഥലത്ത് വസിക്കുവാൻ കലിക്ക് അനുമതി നൽകി. എന്തുകൊണ്ടെന്നാൽ എവിടെയൊക്കെ സ്വർണമുണ്ടോ അവിടെയൊക്കെ മുകളിൽ പറഞ്ഞ 4 കാര്യങ്ങളും ഉണ്ടാവും. അതിനെല്ലാം ഉപരി അവിടെ ശത്രുതയും ഉണ്ടാവും. അതിനാൽ കലിസത്വം സ്വർണത്തെ പ്രാമാണിക മാനദണ്ഡമാക്കി തീർത്തു. ശ്രീമദ് ഭാഗവതം പ്രകാരം സ്വർണം വഞ്ചന, അസത്യഭാഷണം, ലഹരി, മദ്യപാനം, വ്യഭിചാരം, അസൂയ, ശത്രുതാ മനോഭാവം എന്നിവയെ പ്രോത്സാഹിപ്പിക്കുന്നു. സ്വർണത്തെ അടിസ്ഥാനമാക്കിയുള്ള കൈമാറ്റങ്ങളും പണമിടപാടുകളും പോലും ദുഷിച്ചതാകുന്നു. സ്വർണത്തെ പ്രാമാണിക മാനദണ്ഡമാക്കിയുള്ള പണമിടപാടുകൾ അഥവാ പ്രചാരണം പഞ്ചകത്വത്തിൽ അധിഷ്ഠിതമാണ്. എന്തെന്നാൽ പണം കരുതി വെക്കപ്പെട്ട സ്വർണത്തിന് സമാനമല്ല. നീക്കി വെക്കപ്പെട്ട യഥാർത്ഥ സ്വർണത്തിന്റെ മൂല്യത്തിന് അധികമായി രൂപാനോട്ടുകൾ അച്ചടിച്ചു പ്രചരിപ്പിക്കുന്നു. ആകയാൽ അവയ്ക്ക് പിന്നിലെ അടിസ്ഥാന തത്വം വഞ്ചകത്വം അഥവാ വഞ്ചനയാകുന്നു. അധികാരികളാലുള്ള പണത്തിന്റെ ഈ കൃത്രിമമായ പെരുപ്പം രാജ്യത്തിന്റെ വ്യവസ്ഥിതിയുടെ വ്യഭിചാരത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. കള്ളപ്പണം കച്ചവട ചരക്കുകളുടെ വില കൃത്രിമമായി കുതിച്ചുയരുന്നതിന് കാരണമായി തീരുന്നു. കള്ളപ്പണം നല്ല പണത്തിന് മേൽക്കോയ്മ നേടുന്നു. രൂപാനോട്ടുകൾക്ക് പകരം യഥാർത്ഥ സ്വർണ്ണ നാണയങ്ങൾ പ്രചാരത്തിൽ വരുത്തണം. അത് സ്വർണ്ണ വ്യഭിചാരത്തെ തീർച്ചയായും അവസാനിപ്പിക്കും. സ്ത്രീകളെ സ്വർണ്ണാഭരണങ്ങൾ നിയന്ത്രിതമായി മാത്രമേ അണിയാൻ അനുവദിക്കാൻ പാടുള്ളൂ. അത് തൂക്കത്തെ അടിസ്ഥാനപ്പെടുത്തിയാകണം, അല്ലാതെ ഗുണത്തെ അടിസ്ഥാനപ്പെടുത്തിയാകരുത്. അതായത് വളരെ കുറച്ച് സ്വർണ്ണാഭരണങ്ങൾ മാത്രമേ അണിയാൻ അനുവദിക്കാവൂ. അത് അത്യാർത്തി, അസൂയ, ശത്രുത എന്നിവയെ നിരുത്സാഹപ്പെടുത്തും. നാണയ രൂപത്തിൽ യഥാർത്ഥ സ്വർണം വിനിമയത്തിനായി ഉപയോഗപ്പെടുത്തുമ്പോൾ വഞ്ചകത്വം, വ്യഭിചാരം മുതലായവയെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ സ്വർണത്തിന്റെ പ്രഭാവം താനേ ശമിക്കും. വ്യഭിചാരത്തെയും വഞ്ചകത്വത്തെയും മുൻനിർത്തിയുള്ള മറ്റൊരു കാലയളവിലേക്കുള്ള ഒരു അഴിമതി വിരുദ്ധ മന്ത്രിസഭയുടെ ആവശ്യമേ. ശ്രീല പ്രഭുപാദ് ജയ. സോ ഇവിടെ പ്രഭുപാദരി സ്വർണത്തെ കുറിച്ചിട്ട് പറയും. സ്വർണം കൊണ്ടാണ് എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാകുന്നത് അല്ലെ? ഇന്ന് കാണാം പലതരത്തില് എന്താ പറയാ സ്ത്രീധനത്തിന്റെ പേരിലൊക്കെ എന്താ പറയാ ഭാര്യമാരെയൊക്കെ കൊല്ലുന്നതും മറ്റു തരത്തിൽ അപകടത്തിൽ പെടുത്തുന്നതും എല്ലാം നമുക്ക് എപ്പോഴും മാധ്യമങ്ങളിലൂടെ ചർച്ച ചെയ്യപ്പെടുന്ന കാര്യങ്ങളാണ് അല്ലെ? എല്ലാം എന്തിനാണ്? എന്താ സ്ത്രീധനം, സ്വർണവും മറ്റുള്ള പണത്തിനും ഒക്കെ ആയിട്ട്. അപ്പൊ പറയുന്നു എന്താ പറയാ
അവിടെ പരീക്ഷിത് മഹാരാജാവ് സ്വർണം എവിടെയാണോ അമിതമായിട്ടുള്ളത് അവിടെ വസിക്കാനായിട്ട് അനുമതി നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പോ പ്രഭാതരി ഇവിടെ പറയുന്നു, അപ്പോ സ്ത്രീകളെ അമിതമായിട്ട് സ്വർണം ധരിക്കാനായിട്ട് അനുവദിക്കരുത്, ഒരു നിയന്ത്രിതമായിട്ടുള്ള രീതിയിൽ മാത്രമേ അണിയാൻ പാടുകയുള്ളൂ. നമുക്കറിയാം പലതരത്തിലും പല ആൾക്കാരും എന്താ പറയാ കള്ളന്മാരൊക്കെ പലതരത്തിലും അവരെ കൊന്നിട്ട് തന്നെ സ്വർണം എടുത്തിട്ടും. എടുത്ത് എന്റെ വീടിന് അടുത്ത് തന്നെ ഒരു സംഭവം ഉണ്ട്. ഒരു പ്രായമായിട്ടുള്ള ഒരു സ്ത്രീ എന്താ പറയാ വേറൊരു വിഭാഗത്തിൽപ്പെട്ടത്. അപ്പൊ അവര് ചെവിയിലൊക്കെ നിറയെ അണിഞ്ഞിരിക്കും സ്വർണ്ണമൊക്കെ. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് എന്താ പറയാ ആ ഒരു വേറെ സ്റ്റേറ്റിൽ നിന്ന് ജോലിക്ക് വന്നിട്ടുള്ള പയ്യന്മാർ വന്നിട്ട് ആ സ്ത്രീയുടെ ചെവി തന്നെ അറക്കുകയുണ്ടായി. ചെവി മുഴുവനായിട്ട് അറുത്തിട്ട് കൊണ്ടുപോവുകയുണ്ടായി ആ സ്വർണ്ണം എടുക്കാനായിട്ട്. പിന്നെ എന്താ പറയാ പ്രായമായിട്ടുള്ള സ്ത്രീ. അപ്പൊ അത് കഴിഞ്ഞ് ഹോസ്പിറ്റലൊക്കെ അഡ്മിറ്റ് ആക്കി 2 ദിവസത്തിനുള്ളിൽ ആ സ്ത്രീ മരിക്കുകയും ചെയ്തു. ഇപ്പൊ എന്താണ് ആ സ്വർണം എന്താ ആ സ്ത്രീയുടെ ജീവൻ തന്നെ അപഹരിച്ചു അല്ലെ. അപ്പോ അത് എന്താ പറയാ അത് പണമുണ്ടാക്കാനായിട്ട് ഏത് രീതിയിൽ പ്രവർത്തിച്ചാൽ പണം നേടാമെന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അവർക്ക് എങ്ങനെയായാലും അവർക്ക് പണം നേടിയാൽ മതി അല്ലെ. ആൾക്കാരുടെ ജീവൻ എടുത്തിട്ടായാലും ധാരാളം കാര്യങ്ങൾ നമുക്ക് ചുറ്റിലും കാണാൻ സാധിക്കും. പണത്തിന് വേണ്ടിയിട്ട് സ്വർണം എന്താ പറയാ കളവ് ചെയ്യാനായിട്ട് മോഷ്ടിക്കാനായിട്ട് പലതരത്തിലുള്ള ഉപദ്രവങ്ങളും ചെയ്യുന്നത്, പലരെയും അടിച്ചു കൊല്ലുന്നത്, അങ്ങനെയുള്ള പല പ്രവൃത്തികളും ചെയ്യും അല്ലെ. അപ്പോ അതുകൊണ്ട് തന്നെ എന്താ പറയാ ഒരു പരിധിയിലധികം സ്വർണം ധരിച്ചിട്ട് നടക്കരുത് എന്ന് പറയും അല്ലെ. അപ്പോ അത് കലിപുരുഷൻ വാസിക്കുന്നതിന് മാത്രമല്ല സ്വന്തം ജീവൻ തന്നെ അപകടത്തിലാക്കുകയും ചെയ്യും. അപ്പോ അവിടെ എവിടെയാണോ അമിതമായിട്ടുള്ള സ്വർണം ഉള്ളത് അവിടെയും കലിപുരുഷൻ വസിക്കാനായിട്ട് അവസരം കൊടുക്കുകയുണ്ട്. അപ്പോ അതുകൊണ്ട് തന്നെ പ്രഭാതരി ഇവിടെ പറയുന്നു എന്താ പറയാ ആ അമിതമായിട്ട് സ്വർണം അല്ലെ പലതരത്തിലും നമുക്കിപ്പം കാണാൻ പറ്റും. എപ്പോഴും വാർത്തകളിലൊക്കെ സ്വർണ്ണ കള്ളക്കടത്ത് അല്ലെ ഏതെല്ലാം തരത്തിലാ സ്വന്തം ജീവൻ തന്നെ പണയപ്പെടുത്തിയിട്ട് സ്വർണ്ണമൊക്കെ വിഴുങ്ങുന്നു, പലതരത്തിലും ശരീരത്തിൽ ഒളിപ്പിക്കുന്നു അല്ലെ. അങ്ങനെ പലതരത്തിലും എന്താ കള്ളക്കടത്തൊക്കെ നടത്തുന്നു അവർ. അപ്പോ അമിതമായിട്ടുള്ള സ്വർണങ്ങൾ ഉള്ളിടത്തും കലിപുരുഷൻ ഉണ്ടാവും എന്ന് പറയും. അപ്പോ എന്താ പറയാ നമ്മള് ഒരു നിയന്ത്രിതമായിട്ടുള്ള അളവിൽ മാത്രം അല്ലെ. അപ്പോ എന്താ പറയാ സ്വർണം തീരെ ധരിക്കണ്ടേ നമുക്കിപ്പോ താലിമാലയൊക്കെ അതൊക്കെ എപ്പോഴും താലിയൊക്കെ എപ്പോഴും വേണ്ട അതൊക്കെ ആവശ്യമാണ്. അതാണ് പ്രഭാതരി പറഞ്ഞത് ഒരു നിയന്ത്രിതമായിട്ടുള്ള രീതിയിൽ മാത്രമേ നമ്മൾ സ്വർണങ്ങളൊക്കെ അണിയാവൂ എന്ന് പറയും. അപ്പൊ അതുപോലും താലിമാല പോലും പിടിച്ച് പറിച്ചു കൊണ്ടുപോകുന്ന കാലഘട്ടമാണ് ഇന്നത്തെ കാലഘട്ടം അല്ലെ. അപ്പോ അത് എന്താ പറയാ അമിതമായിട്ട് അങ്ങനെ സ്വർണമുള്ളിടത്ത് കലിപുരുഷൻ ഉണ്ടാവും. അപ്പൊ ഈ 5 കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറയുന്നു. നമുക്ക് എല്ലാവരും പറയും നമുക്ക് ഒരു സമാധാനവും ഇല്ല സന്തോഷവും ഇല്ല എന്നൊക്കെ അല്ലെ. ഈ എല്ലാ കാര്യങ്ങളും ഉണ്ടാവും നമ്മുടെ ചുറ്റിലും. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നേരത്തെ ആ ശ്ലോകത്തിൽ പറയുണ്ടായത് നമ്മൾ എന്താ പറയാ ആത്മീയമായിട്ട് ഉള്ള നല്ല സ്ഥലങ്ങളിൽ വസിക്കണം എന്ന് പറയുന്നു. ഇങ്ങനെയുള്ള തമോ ഗുണത്തിലുള്ളവർ വസിക്കുന്നിടത്ത് അവരുടെ ഇടയിൽ പോയിട്ട് വസിക്കാതെ അങ്ങനെയുള്ള സത്വഗുണത്തിൽ വസിക്കുന്നവരുടെ അടുത്താവുമ്പോൾ നമുക്ക് ആത്മീയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടും നല്ലതായിരിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ പ്രഭുപാദ് की जय, ग्रंथराज श्रीमद् भागवतम की जय. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും ഇന്നെടുത്ത ഭാഗങ്ങൾ സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈയെടുത്താം. അപ്പൊ ഇന്ന് ക്ലാസ് ഉണ്ടായിരിക്കില്ല. ഇന്ന് 8:30 ചൈതന്യ ഹരിതാമൃതം ക്ലാസ് ഇല്ല. അപ്പൊ നാളെ ഒരു യാത്ര പോകുന്നുണ്ട്. അതുകൊണ്ട് അവിടെ സിഗ്നലൊന്നും ചിലപ്പോൾ കിട്ടില്ല. അതുകൊണ്ട് നാളത്തെ ദിവസം ക്ലാസ് ഉണ്ടാവില്ല. 9-ാം തീയതി മുതൽ 9-ാം തീയതി മുതൽ ഇന്ന് 7 അല്ലേ, നാളെ 8-ാം തീയതി ക്ലാസ് ഇല്ല. 9-ാം തീയതി മുതൽ പതിവ് പോലെ തന്നെ ശ്രീമദ് ഭാഗവതം ക്ലാസ് 7 മണിക്ക്, ചൈതന്യ ഹരിതാമൃതം ക്ലാസ് 8:30 ഉണ്ടാവും കേട്ടോ. ഹരേ കൃഷ്ണ. ഇന്ന് ക്ലാസ് ഇല്ല കേട്ടോ, 8:30 ക്ലാസ് ഇല്ല. അപ്പൊ ഗ്രൂപ്പിൽ ഇടാം. ശ്രീജാവിജി മാതാജി ഒന്ന് ഗ്രൂപ്പിൽ ഇടണേ. ക്ലാസ് ഇല്ല എന്ന് പറഞ്ഞിട്ടാ മതി എല്ലാരും. അപ്പൊ നാളെ ക്ലാസ് ഉണ്ടാവില്ല കേട്ടോ മാതാജി. നാളെ ഭാഗവതം ക്ലാസ്സും ചൈതന്യ ഹരിതാമൃതം മാതാജി പോസ്റ്റ് ചെയ്ത് പോകണ്ട കേട്ടോ, ലിങ്ക് പോസ്റ്റ് ചെയ്ത് പോകണ്ട കേട്ടോ. ശരി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ വേറെ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ക്ലാസ് ഇവിടെ ചുരുക്കാം. എല്ലാവർക്കും നന്ദി. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ കി ജയ. ശ്രീല പ്രഭുപാദ് കി ജയ. ഗുരു മഹാരാജ് കി ജയ. നിതായ ഗൗര പ്രേമാനന്ദി ഹരി.
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.